നിങ്ങൾ കൂർക്കം വലിച്ചുറങ്ങുന്നവരാണോ? എന്നാൽ അതൊരു നല്ല ലക്ഷണമല്ല. നമ്മൾ ഉറങ്ങുമ്പോൾ എയർ പാസേജിൽ ഉണ്ടാകുന്ന ബ്ലോക്കേജ് കാരണം ഉണ്ടാകുന്ന ഒരു ശബ്ദമാണ് കൂർക്കം വലി. കൂർക്കം വലി കൂടുമ്പോൾ ചില പേഷ്യൻസിന് ചോക്കിംഗ് എപ്പിസോഡ്, അതായത് ശ്വാസം ചില നേരത്തേക്ക് നിന്നു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. ഇത് കാര്യമായിട്ട് എടുക്കാതിരുന്നാൽ ഹാർട്ട് ഡിസീസ്, BP കൂടുക, ഇതുപോലെ തന്നെ ഡേ ടു ഡേ ലൈഫിൽ ഉറക്കം വരിക, ഒരു ക്വയറ്റായിട്ടുള്ള എൻവയൺമെൻറ്റിൽ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക, ട്രാഫിക് സിഗ്നലിൽ ഇരിക്കുമ്പോൾ ഉറങ്ങിപ്പോവുക എന്നുള്ള പ്രശ്നങ്ങൾ വരാനുള്ള ചാൻസുകളുണ്ട്. പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആൻഡ് ഡയഗ്നോസിസ് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ ഡോക്ടർ ജെൻസി ജോൺസൺ, ENT കൺസൾട്ടൻറ്റ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ഞങ്ങളെ ഫോളോ ചെയ്യൂ.